സംഗീതജ്ഞൻ ഇളയരാജയുടെ മകളും ഗായികയുമായ ഭവതാരിണിയുടെ അപ്രതീക്ഷിത വിയോഗത്തിൽ തളർന്ന് തമിഴ് സിനിമ സംഗീത ലോകം. കമൽഹാസൻ, വടിവേലു, അനിരുദ്ധ് രവിചന്ദർ തുടങ്ങി നിരവധി പ്രമുഖരാണ് ഭവതാരിണിയുടെ വേർപാടിൽ അനുശോചനം അറിയിച്ചത്. എന്റെ ഹൃദയം വേദനിക്കുന്നു. പ്രിയ സഹോദരൻ ഇളയരാജയെ എങ്ങനെ ആശ്വസിപ്പിക്കണമെന്ന് എനിക്കറിയില്ല. ഞാൻ അദ്ദേഹത്തിന്റെ കൈകൾ ചേർത്തു പിടിക്കുകയാണ്. ഭവതാരിണിയുടെ മരണം സഹിക്കാനോ അംഗീകരിക്കാനോ കഴിയില്ല. പക്ഷേ ഈ വലിയ നഷ്ടം അതിജീവിച്ചേ മതിയാകൂ. ഭവതാരിണിയുടെ കുടുംബത്തോട് എന്റെ അനുശോചനം രേഖപ്പെടുത്തുകയാണെന്ന് കമൽഹാസൻ എക്സിൽ കുറിച്ചു. നടുക്കവും ദുഃഖവും അനുഭവിക്കുന്നു. ശാന്തിയിൽ ലയിക്കൂ പ്രിയ ഭവതാരിണി. കുടുംബാംഗങ്ങളുടെയും സുഹൃത്തുക്കളുടെയും വേദനയിൽ പങ്കുചേരുന്നുവെന്നാണ് അനിരുദ്ധ് രവിചന്ദറിന്റെ സമൂഹ മാധ്യമ കുറിപ്പ്. ഗായകരായ സുജാത മോഹൻ, KS ചിത്ര എന്നിവരും ഭവതാരിണിയുടെ വിയോഗത്തിൽ ദുഃഖം രേഖപ്പെടുത്തി. അർബുദ രോഗത്തെ തുടർന്ന് ചികിത്സയിൽ കഴിയവേ വ്യാഴാഴ്ച വൈകിട്ട് 5 മണിയോടെയാണ് ഭവതാരിണി വിടവാങ്ങിയത്. ശ്രീലങ്കയിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. ആയുർവേദ ചികിത്സയ്ക്ക് വേണ്ടിയാണ് ഏതാനും മാസം മുൻപ് ശ്രീലങ്കയിലേക്ക് പോയത്. ഭൗതിക ശരീരം ഇന്ന് ചെന്നൈയിലെത്തിക്കും. പിന്നണി ഗാന ശാഖയിലും സംഗീത സംവിധാന രംഗത്തും ഏറെ സജീവമായിരുന്നു ഭവതാരിണി. മലയാളത്തിൽ കളിയൂഞ്ഞാൽ എന്ന ചിത്രത്തിലെ കല്യാണപ്പല്ലക്കിൽ വേളിപ്പയ്യൻ, പൊന്മുടിപ്പുഴയോരത്തിലെ നാദസ്വരം കേട്ടോ എന്നീ ഗാനങ്ങൾ ആലപിച്ചു. R ശബരിരാജാണ് ഭർത്താവ്. അമ്മ പരേതയായ ജീവ രാജയ്യ. സംഗീത സംവിധായകരായ കാർത്തിക് രാജ, യുവൻ ശങ്കർ രാജ എന്നിവർ സഹോദരങ്ങളാണ്.